വീടിൻ്റെ ഫ്രണ്ടിലേതോ അവിടെ ആയിട്ടൊരു കിളിക്കൂടുണ്ടേ. കുഞ്ഞിക്കിളിയുടെ കൂടാണ്. കണ്ണ് തുറന്നേ, കണ്ണ് തുറന്നേ. ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. ഇന്നലെ ഭയങ്കര മഴയായിരുന്നല്ലോ, നല്ല മഴ. രാത്രി ഫുള്ള് മഴയായിരുന്നു. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലൊരു കിളി കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയപ്പോൾ ഒരു കുഞ്ഞ് ചത്തുപോയി കേട്ടോ. വേണ്ടേ, ഒരു കുഞ്ഞിവിടെ മഴയത്ത് വീണ് പോയതോ എന്തോ ആണ്. അപ്പോൾ ഇവിടെ തിണ്ണയ്ക്ക് കിടക്കുന്നു, ഫുള്ള് നനഞ്ഞിട്ട്. എന്ത് കിളിയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇനി ഒരാൾ അതിലുണ്ട്. ഞാൻ അധികം ശല്യം ചെയ്യാറൊന്നും പോകത്തില്ലായിരുന്നു. കാരണം നമ്മളെന്തിനാ അവരുടെ കാര്യത്തിൽ ഇടപെടുന്ന, പാവല്ലേ. അപ്പോൾ എന്നേ വന്ന് കൂടൊക്കെ വെച്ച് ഇപ്പോൾ 2 കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുഞ്ഞിനെ കണ്ടപ്പോഴാണ് അറിഞ്ഞത് മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തന്നെ. പാവം. അതാണ് അമ്മക്കിളി. ആൾക്ക് നല്ല വിഷമമായി കാണും, പാവം. കയറി അകത്ത് കയറി.